അത് സ്വാഭാവികമായിട്ടും നമ്മുടെ റോഡുകൾ ഇപ്പോ നാലുവരി പാത എന്നുള്ളത് ആറുവരി പാതയാകാൻ വേണ്ടി പോവുകയാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും പത്തുവരി പാത, ഇപ്പൊ മൈസൂർ ബാംഗ്ലൂർ റൂട്ട് എന്ന് പറയുന്നത് പത്തുവരി പാതയാണ്. ദേശീയ അടിസ്ഥാനത്തിൽ നമ്മളുടെ റോഡുകളുടെ വികസനം ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ, നാഷണൽ ഹൈവേയുടെ വീതി വർദ്ധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ, റോഡുകളുടെ വേഗത്തിലും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫ്ലൈ ഓവറുകൾ വരുന്ന സ്ഥലത്ത്, അതല്ലെങ്കിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളതോ ക്യാമറകളുടെ ഇല്ലാത്തതായിട്ടുള്ള ജംഗ്ഷനുകൾ, അത് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതിനേക്കാൾ വലുത്, നമ്മളുടെ സംസ്ഥാനത്ത് റോഡുകളുടെ സംസ്ഥാന പാതകളെ സംബന്ധിച്ചുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. സംസ്ഥാന പാതകളാണെങ്കിലും ഗ്രാമീണ റോഡുകളാണെങ്കിലും അവിടുത്തെ ഗതാഗത സൗകര്യത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രശ്നം നമ്മൾ കാണാതിരിക്കുന്നുകൂടെ ഈ സമയത്ത്. അതോടൊപ്പം തന്നെ റോഡുകളിലൂടെ പോകുന്ന ഇപ്പൊ കെ എസ് ആർ ടി സി ബസ്സുകളെ സംബന്ധിച്ച്, പ്രൈവറ്റ് ബസ് വാഹനങ്ങളെ സംബന്ധിച്ച് അവരുടെ സമയപരിധി, ഇപ്പൊ കെ എസ് ആർ ടി സി ബസ്സാണെങ്കിലും പ്രൈവറ്റ് ബസ്സാണെങ്കിലും ഇത്ര സമയത്തിനുള്ളിൽ അവർ ഓടി എത്തണം എന്നുള്ള അവരുടെ റൂട്ട് സിസ്റ്റം, ആ റൂട്ട് സിസ്റ്റത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ആ സമയത്തിനുള്ളിൽ ഈ വേഗത പാലിച്ചുകൊണ്ട് ബ്ലോക്കിനിടയിൽ ഓടി എത്താൻ വേണ്ടി കഴിയുമോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇനി അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് പിഴ ചുമത്തുന്നതിന്റെ രീതി എന്താണെന്നുള്ളത് മറ്റൊരു പ്രശ്നം. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ടിപ്പർ ലോറികൾ, നമ്മുടെ കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് സ്വകാര്യ വാഹനങ്ങളുടെ ലോറികളെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ടിപ്പർ ലോറികളെ സംബന്ധിച്ച്, സ്വകാര്യ ബസ്സുകളെ സംബന്ധിച്ച്, കെ എസ് ആർ ടി സി ബസ്സുകളെ സംബന്ധിച്ച്, ഈ തരത്തിലുള്ള വലിയ വാഹനങ്ങളിൽ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിച്ചുകൊണ്ട് അവരുടെ വേഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള 60-ലേക്കും 80-ലേക്കും വേഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിച്ചിരുന്നു. എന്തായിരുന്നു ഇതിന്റെയൊക്കെ സ്ഥിതി? ഒരാഴ്ച പോലും നിൽക്കാത്തിടത്തോളം ആ വാഹന ഉടമകൾ തന്നെയോ അല്ലെങ്കിൽ വാഹനത്തിന്റെ ഡ്രൈവർമാർ തന്നെ അതെല്ലാം ഊരിയിടുന്ന സിസ്റ്റം ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച വ്യക്തിപരമായി എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ്. ഒരു വളവ് തിരിഞ്ഞ് പോയപ്പോഴേക്കും ഒരു ടിപ്പർ കയറുവെന്ന്, എങ്ങനെയോ സൈഡിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, ചവിട്ടി ഒതുക്കി നിർത്തിയത് കൊണ്ട് വണ്ടി തവിടുപൊടിയായില്ല എന്നുള്ളത് വ്യക്തിപരമായി ഞാനും അനുഭവിച്ച ഒരു പ്രശ്നമാണ്. അല്ല, അത് അങ്ങയുടെ വ്യക്തിപരമായ ഒരു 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 പ്രശ്നത്തെക്കാൾ അപ്പുറത്ത് നമ്മുടെ കേരളത്തിനകത്ത് അതൊരു പ്രശ്നം തന്നെ. ഒപ്പം തന്നെ കേരളത്തിനകത്ത് ഇത്ര ഈ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവർ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത് വലിയ വാഹനങ്ങളെ സംബന്ധിച്ചാണ്. ഉദാഹരണത്തിന് ടിപ്പർ ലോറികൾ, പ്രൈവറ്റ് വാഹനങ്ങൾ, ബസ്സുകൾ, അതോടൊപ്പം തന്നെ വലിയ റൂട്ടിൽ ഓടുന്ന, അപ്പോ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോകുന്ന വലിയ വാഹനങ്ങൾ, ഈ വാഹനങ്ങളുടെ എല്ലാം രാത്രിയിലെ സ്പീഡ് എത്രയാണ്? ഉദാഹരണത്തിന് എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഒരു വാഹനത്തിന്റെ ശരാശരി രാത്രിയിലെ സ്പീഡ് 170 കിലോമീറ്റർ ആണ്. ഇല്ലെങ്കിൽ അവർക്ക് ആ വാഹനം ബാംഗ്ലൂരിൽ രാവിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പൊ അവരുടെ സ്പീഡ് നമ്മൾ കണ്ടാൽ, നമ്മൾ അവരുടെ ഡ്രൈവറുടെ സീറ്റിന്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് പേടിയാകുന്നത്. എത്ര സ്പീഡിലാണ് ആ വാഹനങ്ങൾ പോകുന്നത് എന്നുള്ളത് രാത്രി ബസ്സിലിരിക്കുന്ന അകത്തിരിക്കുന്ന ആളുകൾ അറിഞ്ഞില്ലെങ്കിലും പുറത്ത്, നമ്മുടെ പാലക്കാട് കഴിഞ്ഞ ഒരു 5-6 മാസം മുൻപ് ഉണ്ടായിട്ടുള്ള ഒരു വാഹന അപകടത്തിന്റെ യഥാർത്ഥ ചിത്രം എന്തായിരുന്നു? ആ വാഹനം വന്ന സ്പീഡായിരുന്നു. അപ്പൊ സ്പീഡിനെ സംബന്ധിച്ച് ഒരു സ്പീഡ് ബ്രേക്ക് ചെയ്യാനായിട്ടുള്ള സംവിധാനം നമുക്കില്ല. നമ്മൾ അതിന് പറയുന്ന AI ക്യാമറകളാണ് എന്നുണ്ടെങ്കിൽ അതൊന്നും കേരളത്തിൽ ഇപ്പൊ വർക്ക് ചെയ്യാൻ പോകുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് പ്രായോഗികമായി കാണേണ്ടതാണ്. കാരണം നമ്മളുടെ ക്യാമറകൾ ഏതാണ്ട് 38 കോടി രൂപ ചെലവാക്കിയിട്ടാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് സിഗ്നൽ സംവിധാനങ്ങൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ ഇന്ന് അതിൽ ഒരു 10% ക്യാമറകൾ പോലും പോലീസ് സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ ശ്രീ ജയചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ 236 കോടി രൂപയുടെ പദ്ധതിയാണ് ഇനി പുതിയ പദ്ധതി വഴി നടപ്പാക്കാൻ വേണ്ടി പോകുന്നത്. ആ സിസ്റ്റം വഴി, ഏജൻസികൾ വഴി ഇത് നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായി ഇത് തിരിച്ചടവിന്റെ ഒരു പ്രശ്നമാണ്. ഉദാഹരണത്തിന് നമ്മുടെ റോഡ് പണിയാൻ വേണ്ടി ലോൺ എടുക്കുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ സർക്കാർ പദ്ധതികൾക്ക് വേണ്ടി PPP പ്രകാരം റോഡ് എടുക്കുന്ന മറ്റേ പദ്ധതികൾക്ക് വേണ്ടി ഫണ്ട് എടുക്കുന്നത് പോലെ തന്നെ, നമ്മളൊരു ഏജൻസി വഴി ആ തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോയാൽ സ്വാഭാവികമായും അവരുടെ കണ്ണെന്തിലായിരിക്കും? ലാഭത്തിലായിരിക്കും. നമ്മുടെ റോഡുകൾ പണിയുമ്പോൾ നമ്മൾ അതല്ലേ നേരിടുന്നത്? അപ്പൊ ലാഭം കൊയ്യാൻ ആഗ്രഹിക്കുന്ന അങ്ങനത്തെ ഏജൻസികൾ സ്വാഭാവികമായും ജനങ്ങളെ പിഴിയും. ആ പ്രശ്നം കൂടി ജനങ്ങൾ നേരിടേണ്ടി വരും, സ്വാഭാവികമായി ഉണ്ടാകുന്ന സംഭവമാണ്. അപ്പൊ അത് പരിഹരിക്കപ്പെടുക സർക്കാരിന്റെ ബാധ്യതയാണ്, പ്രാഥമികമായിട്ടുള്ള ബാധ്യതയാണ്. ഒന്നുകിൽ റോഡുകൾ അതിനുവേണ്ടി കൃത്യമായി പരിപാലിക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിലേക്ക് മാറണം, അതല്ലെങ്കിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പീഡ് ബ്രേക്കറുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ട സംവിധാനം. ഉദാഹരണത്തിന് AI ക്യാമറകൾക്ക് മുൻപിലായി സ്പീഡ് ബ്രേക്കറുകൾ ഉണ്ടോ റോഡിൽ? ഉദാഹരണത്തിന് ആ സ്ഥലം എത്താറാകുന്ന സമയത്ത് സ്പീഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ സാധാരണക്കാർക്ക് മനസ്സിലാവും അവിടെ ക്യാമറയുണ്ട്, അവിടെ ഞാൻ സ്പീഡ് കുറച്ച് പോകേണ്ടതാണ് എന്നുള്ള സാഹചര്യം ഉണ്ടാകും. നമ്മുടെ റോഡുകളിൽ അങ്ങനെ ഉണ്ടോ? നമ്മുടെ റോഡുകളിൽ ഹബ്ബുകൾ വെച്ചിട്ടുണ്ട്, ആ ഹബ്ബിൽ തട്ടി ആളുകൾ വീണ് മരിക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പൊ സ്പീഡ് ബ്രേക്കറുകൾ കൊണ്ടുവരാതെ, സ്പീഡ് ബ്രേക്കറുകൾ കൊണ്ടുവന്നുകൊണ്ട് ക്യാമറകൾക്ക് മുന്നിലായി ജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണം ഇതിനെ സംബന്ധിച്ച് നൽകാതെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പിരിക്കാൻ പറ്റുള്ള സംവിധാനമായി ഇതിനെ മാറ്റുന്നത് എത്രത്തോളം ഗുണകരമാണ് എന്നുള്ള ആലോചിക്കണം. പ്രധാനമായും ക്യാമറകൾക്ക് ഒരു 100 മീറ്ററോ 200 മീറ്ററോ മുന്നിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനത്തിലുള്ള സ്പീഡ് ബ്രേക്കറുകൾ, ഒന്നുകിൽ നമ്മളുടെ പോലീസ് ഉപയോഗിക്കുന്ന സ്പീഡ് ബ്രേക്കറുകൾ, അത് കൊണ്ടുവന്ന ആളുകളെ അലർട്ട് ചെയ്യണം ഇന്ന സ്ഥലത്ത് ക്യാമറ വരാൻ വേണ്ടി പോകുന്നുണ്ട്, നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിഴ ഈടാക്കാനുള്ള സംവിധാനം ഉണ്ടാകും എന്നുള്ള ഒരു സംവിധാനം കൊണ്ടുവരണം. ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം.
അപ്പൊ സ്പീഡ് ബ്രേക്കറുകൾ കൊണ്ടുവരാതെ ജനങ്ങൾക്ക് ബോധവൽക്കരണത്തിനുള്ള സാധ്യത കൊടുക്കാതെ കൊണ്ടുവരുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കും എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് അവർ പോലീസുമായി തർക്കങ്ങൾ ഉണ്ടാക്കുക മാത്രമേ അതിന് ആത്യന്തികമായിട്ടുള്ള ഫലം ഉണ്ടാകാൻ വേണ്ടി പോകുന്നുള്ളൂ. യെസ്, ഇപ്പോൾ ഒരു പ്രേക്ഷകൻ കൂടിയുണ്ട് വെള്ളാവൂരിൽ നിന്ന്, ശ്രീ ഉണ്ണികൃഷ്ണനാണ്. സാർ പറഞ്ഞോളൂ. സാറേ, എനിക്കിത് പറയാനുള്ള, ഒരു സാധാരണപ്പെട്ടവന് ഒരു ആശുപത്രി പോകണമെന്നുണ്ടെങ്കിൽ, ഹലോ, ആ പറഞ്ഞോളൂ, കേൾക്കാം. ആ സാധാരണപ്പെട്ടവന് ഒരു ആശുപത്രി പോകണമെങ്കിൽ നമ്മുടെ കുട്ടിയെ കൊണ്ടൊന്നും പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിട്ട് മാറിയിരിക്കുകയാണ്. അത്യാവശ്യം ഒരു വണ്ടി വിളിക്കാൻ ഒരു ബൈക്കിനാവുന്നുണ്ടെങ്കിൽ മൂന്ന് പേര് പോകുമ്പോൾ ഈ ക്യാമറയ്ക്ക് ഇത് അറിയത്തില്ലല്ലോ. ക്യാമറ കൊടുക്കാൻ നമ്മൾ ആശുപത്രി കാശ് കൊടുക്കാൻ മേലാത്ത നമ്മൾ ഇതുകൊണ്ട് സർക്കാരിന് പിഴയടക്കേണ്ട ഒരു അവസ്ഥയായിട്ട് വരിക. ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്നു. ഇനിയും അപകട മാർഗമുള്ളൂ, ഒരു പെറ്റി വരികയാണെങ്കിൽ ആത്മഹത്യ ചെയ്യുള്ളൂ രക്ഷ. എന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നിങ്ങൾ ഹെൽമെറ്റിന് വള്ളിയില്ലെങ്കിൽ കുഴപ്പം. എന്നാൽ നമുക്ക് ഒരു റോഡിന് കുഴി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് അവിടെ പോയി പരാതിപ്പെടും, ആരോട് പരാതിപ്പെടും? അതിന് ഇവർ ഉത്തരവാദിത്വം പറയുന്നുണ്ടോ? ഇല്ലല്ലോ, നമുക്ക് പരാതി കൊടുക്കാനൊന്നുമില്ല. അവര് ക്യാമറ വെച്ച് നമ്മളെ പിഴിയുക. ഇത് ജനങ്ങള് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആത്മഹത്യ ചെയ്ത് തീരത്തേ ഉള്ളൂ ഈ ഒരു സർക്കാരിലാണ്. ശരി, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്. ശ്രീ എം ജയചന്ദ്രൻ, വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ജനങ്ങളിൽ നിന്ന് ഈ സർക്കാരിനെ നേരിടേണ്ടി വരുന്നത് എന്നുള്ളത്, പ്രത്യേകിച്ച് ഇത്തരം പ്രതികരണങ്ങൾ വരുമ്പോൾ. നമുക്കറിയാം, ഒരു ദിവസക്കൂലിക്ക് പോകുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു ദിവസ വരുമാനം എത്രയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിന് ഇരട്ടിയാണ് പിഴ ഈടാക്കേണ്ടി വരുന്നത്. ദൈനംദിന ചിലവുകൾ വേറെ. നമുക്കറിയാം, ഇങ്ങനെ റോക്കറ്റ് പോലെ കുതിച്ചുകയാണ് നിത്യോപയോഗ സാധനങ്ങളുടെയൊക്കെ വില. ഒപ്പം ഇതുപോലെയുള്ള സാങ്കേതികത്വം, ശ്രീ അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ് പറഞ്ഞതുപോലെയുള്ള സാങ്കേതികത്വങ്ങൾ ഒരു വശത്തുണ്ട്. കാരണം ഈ റോഡുകളുടെ സംവിധാനം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്, ഒപ്പം തന്നെ ഒരു അവബോധം ജനങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിനൊക്കെ മുൻപായി തന്നെ ഇത്തരത്തിൽ തിടുക്കപ്പെട്ട, എനിക്ക് തോന്നുന്നു ഒരു വർഷമായി പരീക്ഷണ അടിസ്ഥാനത്തിലേക്ക് ക്യാമറകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 30,000 മുതൽ 90,000 വരെ നിയമലംഘനങ്ങളാണ് ഈ ക്യാമറകൾ ഒപ്പിയെടുത്തിട്ടുള്ളത് ഒരു ദിവസം. അങ്ങനെ കണക്കൂട്ടുമ്പോൾ എത്രത്തോളം കോടികളാകെ പിഴ ഇനത്തിൽ വരുമാനം വരുന്നത് എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതൊക്കെ കൃത്യമായി തന്നെ വിനിയോഗിക്കപ്പെടുമോ, അല്ലെങ്കിൽ ഇത് കുറച്ച് തിടുക്കത്തിലായി പോയില്ലേ? ഇത്തരത്തിൽ ഈ കുഞ്ഞുങ്ങളുടെ കാര്യമാണെന്ന് തോന്നുന്നു, താങ്കളും ശ്രദ്ധിച്ചു കാണല്ലേ, വിളിച്ചവരിൽ കുറച്ചുപേർ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ഈ എടുത്തു പറയുന്നത്. കുഞ്ഞുങ്ങളെ കൊണ്ട് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകേണ്ടി വരുമ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ഓരോ ക്യാമറകളും അതിങ്ങനെ ഒപ്പിയെടുത്ത് പിഴ അടിച്ചുകൊണ്ടിരുന്നാൽ അതൊക്കെ എവിടെ പോയി നിൽക്കും? ഞങ്ങൾ എന്ത് ചെയ്യണം? ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുകയല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ളതൊക്കെ. അത്തരത്തിലുള്ള ചോദ്യങ്ങളെ സർക്കാർ എങ്ങനെ നേരിടും? അല്ല ഉള്ളതേ, ഇപ്പോ അഡ്വക്കേറ്റ് ശ്രീ കൃഷ്ണദാസ് പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞത് സാങ്കേതികമായ കാര്യങ്ങൾ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവയർനെസിന്റെ പ്രശ്നമാണ്. അവയർനെസ് പിന്നെ സർക്കാരിന്റെ ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ ഈ പിന്നെ നിയമത്തിലെ അടിസ്ഥാന പ്രമാണം എന്താ? ഇഗ്നറൻസ് ഓഫ് ലോ ഇസ് നോട്ട് ആൻ എക്സ്ക്യൂസ് എന്നാണ്. നമുക്കത് അറിഞ്ഞുകൂടാ എന്നുള്ളത് അതൊരിക്കലും ഒരു ഒഴിവായിട്ട് നിയമം അംഗീകരിക്കില്ല. അപ്പോ ആദ്യം ഒരു പ്രേക്ഷക പറഞ്ഞല്ലോ, നിയമം അനുസരിക്കാൻ എനിക്കും ബാധ്യതയുണ്ട്, എല്ലാവർക്കും ബാധ്യതയുണ്ട്. അത് എല്ലാവർക്കും ഉള്ളതാണ്. അതിൻ്റെ അകത്ത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സർക്കാർ നടപ്പാക്കുന്ന പുതിയ നിയമങ്ങളിൽ, നയങ്ങളിൽ, അതിന്റെ പ്രവർത്തികളിൽ തെറ്റോ തകരാറോ ഉണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടാം. ഇപ്പൊ ഇതുപോലുള്ള ചർച്ചകളിൽ അത് ആവശ്യപ്പെടാം. അതല്ലെന്നുണ്ടെങ്കിൽ നിയമ സംവിധാനങ്ങൾ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഈ കേസിലാണ് പർട്ടിക്കുലർ കേസിലാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഒരു, ഞാൻ പറഞ്ഞത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ഹൈ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്, ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്നത്. അത് ആ കമ്മിറ്റികൾ ജില്ലാതല സംവിധാനങ്ങളുണ്ട്, എല്ലാ ജില്ലകളിലും ഇതിന്റെ ഓഫീസുകളുണ്ട്, മോണിറ്ററിംഗ് ഓഫീസുകളുണ്ട്. അപ്പൊ അതുവഴിയൊക്കെ കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ അതുകൊണ്ട് നമുക്ക് നടപ്പിലാക്കാൻ ഇനി വൈകിക്കണം അല്ലെങ്കിൽ നടപ്പിലാക്കേണ്ടതില്ല എന്നൊന്നും നമുക്ക് വാദിക്കാൻ കഴിയില്ല. ഇല്ല, പക്ഷെ ഇത്തരത്തിലുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഈ മോണിറ്ററിംഗ് കമ്മിറ്റിയൊക്കെ കണ്ടുപിടിച്ച് അതിനൊരു പരിഹാരമാക്കുന്നത് വരെ എത്രത്തോളം പൈസയാണ് അവരുടെ കേസിൽ നിന്ന് ചോരുന്നത് എന്നുള്ളത് കൂടി വലിയൊരു പ്രശ്നമല്ല.